ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പി എച്ച് വേരിയേഷനാണ് നോക്കുന്നത് നമ്മുടെ ഫാമിലെ ഗപ്പി ടാങ്കുകളിലെ. 2 ദിവസം മുമ്പ് നല്ല മഴക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് ടാങ്കുകളിലെ പി എച്ച് നമ്മൾ ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം അന്ന് രാത്രി മഴ പെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ പി എച്ച് ചെക്ക് ചെയ്തിട്ട് വേരിയേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ അന്ന് പെയ്തില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ശേഷം ഇന്ന് നമ്മൾ പി എച്ച് ചെക്ക് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആദ്യം 2 ദിവസം മുമ്പ് നമ്മൾ ചെക്ക് ചെയ്ത കുറച്ച് ടാങ്കുകളിലെ പി എച്ച് ആദ്യം കാണാം, പി എച്ച് വാല്യൂ എന്താണെന്നുള്ളത് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ പി എച്ച് വാല്യൂം നോക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മഴവെള്ളം ടാങ്കിൽ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗപ്പി ടാങ്കുകളിൽ പി എച്ച് വേരിയേഷൻ എത്രത്തോളം വരുന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ മൈ ഫാമിങ്ങിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എച്ച് അളക്കാനുള്ള പല ഉപകരണങ്ങളും ഇന്ന് വിപണിയിലുണ്ട്. അതിൽ ലിക്വിഡ് ഉണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യണം, പി എച്ച് ഒന്ന് അളക്കാൻ പോകുന്നത്. നമ്മുടെ റെഡ് തിലാപ്പിയനാക്കിയിട്ടുള്ള ഈ ഒരു ടാങ്കിലെ പി എച്ച് വാല്യൂ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് 6.7 ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇനി നാളെ നോക്കാം. നാളെ മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലെ വാല്യൂ എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ കോഴിക്കാർപ്പിനാക്കിയുള്ള ടാങ്കാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് കുറച്ച് ദിവസം മുമ്പ് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പി എച്ച് ആണ്, ഇതിലെ പി എച്ച് ആണ് നമ്മളിപ്പോൾ ഇനി നോക്കാൻ പോകുന്നത്. നമ്മുടെ കോഴിക്കാർപ്പിൻ്റെ ടാങ്കിലെ പി എച്ച് വാല്യൂ ആണെങ്കിലും 6.6 ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നമുക്ക് 1-2 ഗപ്പി ടാങ്കുകളുടെ പി എച്ച് ഒന്ന് നോക്കാം. ഇത് നമ്മുടെ ആൽബിനോ റെഡ് പാണ്ടനാക്കിയിട്ടുള്ള ടാങ്കാണ്. പി എച്ച് വാല്യൂ മാറിക്കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഗപ്പികളിലൊന്ന് ആൽബിനോസ് ആണെന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞുള്ള അറിവ്. അപ്പോൾ ഇതിലുള്ള പി എച്ച് വാല്യൂ ആണ് നമ്മളിത് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ടാങ്ക് ഇരിക്കുന്നത് ഓപ്പൺ സ്പേസിലാണ്. നമ്മുടെ ആൽബിനോ റെഡ് പാണ്ടനാക്കിയിട്ടുള്ള ടാങ്കിലെ പി എച്ച് വാല്യൂ ആണെങ്കിലും ഒരു 6.7 ഒക്കെ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ശരിക്കും മഴ ഇരുട്ടെത്തി വരുന്നതന്നെയുണ്ട്. ചിലപ്പോൾ രാത്രി നിൽക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അതിന് മുമ്പ് തന്നെ ചിലപ്പോൾ മഴ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാലും നമുക്ക് ഈ സൈഡിലുള്ള പി എച്ച് വാല്യൂ, ഏതെങ്കിലും ഒരു ടാങ്കിലെ പി എച്ച് വാല്യൂം കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. കാരണം ഇവിടെ ഇരിക്കുന്ന ടാങ്കുകളൊക്കെ ഓപ്പൺ സ്പേസിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഷെഡ് അടിക്കുക എന്തെങ്കിലും ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. നമുക്ക് ഏതെങ്കിലും ഈ ഒരു സൈഡിൽ, ഏതായാലും ഈ ഒരു ടാങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ടാങ്കിലെ പി എച്ച് വാല്യൂ ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു 2-3 ദിവസം മുമ്പ് വെള്ളം നിറച്ചിട്ടുള്ള ഈ ഒരു ടാങ്കിലെ പി എച്ചിൻ്റെ വാല്യൂ കാണിക്കുന്നത് ഇപ്പോൾ 8.4 കാണിക്കുന്നത്. നല്ല ഹൈയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഗപ്പികൾക്കൊന്നും വലിയ പ്രശ്നം കാണിക്കുന്നില്ല. കാരണം നല്ല ആക്റ്റീവായിട്ട് തന്നെ ഗപ്പികളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ വിഷയമില്ലാന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ റെഡ് തിലാപ്പിയനാക്കിയിട്ടുള്ള ടാങ്കാണിത്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മളിതിൽ പി എച്ച് വാല്യൂ ചെക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് ഈ ടാങ്കിലെ വെള്ളം കുറച്ച് ഒഴിവാക്കിയത്. കാരണം ഇത് പെട്ടെന്ന് ഓവർഫ്ലോ ആവാൻ സാധ്യതയുള്ള ടാങ്കാണ് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. ഓപ്പൺ സ്പേസിലാണ് നമ്മൾ ഒട്ടുമിക്ക ടാങ്കുകളിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടാങ്കിലെ പി എച്ച് വാല്യൂ അന്ന് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് 6.7 ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ ടാങ്കിലെ വെള്ളം കുറേ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെള്ളം എന്ത് ചെയ്ത് ലാസ്റ്റ് നമ്മൾ കിണറ്റിലെ വെള്ളം തന്നെ ഇതിൽ കുറച്ച് റീഫിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിക്കത്തെ മഴയ്ക്ക് വീണ്ടും നല്ല രീതിയിൽ തന്നെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാലും നിറഞ്ഞു കൊടുക്കും. അപ്പോൾ നമുക്കിത് വെള്ളം ഇനി കുറച്ചും കൂടി ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇന്നത്തെ പി എച്ച് വാല്യൂ എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നേരത്തെ ഇതിലുണ്ടായിരുന്നത് 6.7 ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ മഴവെള്ളം വീണതിന് ശേഷം എത്ര വേരിയേഷൻ വന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ റെഡ് തിലാപ്പിയൻ്റെ ടാങ്കിൽ പി എച്ച് വേരിയേഷൻ അത്ര വലിയ വേരിയേഷൻ ഒന്നും സംഭവിച്ചില്ല. 6.7 തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. നല്ല രീതിയിൽ ആൽഗെ ഫോം ചെയ്തിട്ടുള്ള ഒരു ടാങ്ക് തന്നെയാണ് ഇതിൽ. മഴവെള്ളം വീണതുകൊണ്ടും പിന്നെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ഇനി അതുപോലെ തന്നെ നമുക്ക് ആൽബിനോ റെഡ് പാണ്ടനെ ആക്കിയിട്ടുള്ള ടാങ്ക് നോക്കാം. നമ്മുടെ ആൽബിനോ റെഡ് പാണ്ടനാക്കിയിട്ടുള്ള ടാങ്കാണിത്. ഇതിലെ പി എച്ച് വേരിയേഷൻ കഴിഞ്ഞ തവണ നമ്മൾ നോക്കിയ സമയത്ത് 6.7 തന്നെയാണ് ഇതിലെ ടാങ്കിൽ വേരിയേഷൻ പി എച്ച് വാല്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേരിയേഷൻ എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. പൊതുവേ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മോർട്ടാലിറ്റി വരാൻ ചാൻസ് ഉള്ള ഗപ്പികളിലൊരു വിഭാഗമാണ് ഈ ആൽബിനോസ് എന്ന് ചില സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ട അറിവ് നമുക്കുണ്ട്. ഇതുവരെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നമുക്കുണ്ടായിട്ടില്ല. ആൽബിനോ റെഡ് പാണ്ടനാക്കിയിട്ടുള്ള ടാങ്കിലെ പി എച്ച് വാല്യൂ ഇപ്പോൾ കാണുന്നത് 6.9 ആണ് കാണുന്നത്. ഏകദേശം 6.7 6.9 കൂടിയിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ കാണുന്നത്.
അതുപോലെ ഇനി നമ്മൾ നമ്മുടെ റൗണ്ട് ടാങ്ക്, അതായത് കോഴിക്കാർപ്പിനാക്കിയുള്ള ടാങ്കിലെ pH ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് നമ്മൾ ഇതിൽ pH നോക്കിയ സമയത്ത് 6.6 ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കോഴിക്കാർപ്പിനാക്കിയുള്ള ടാങ്കിലെ pH ഇപ്പോൾ കാണുന്നത് 6.9 ആണ് കാണുന്നത്. ചെറിയൊരു വേരിയേഷൻ, കുറച്ച് pH കൂടിയതായിട്ടാണ് കാണുന്നത്, അല്ലാതെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗപ്പീസിന് ഇതിലിട്ടുണ്ടെങ്കിൽ കോഴിക്കാർപ്പ് ചിലപ്പം തിന്നാൻ സാധ്യത ഉണ്ടെന്നുള്ളത് പറഞ്ഞു. പക്ഷേ നമ്മൾ ഗപ്പീസൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. ചെറുതും വലുതുമായിട്ടുള്ള ഗപ്പീസൊക്കെ ഇതിൽ തന്നെ നടക്കുന്നുണ്ട്. കോഴിക്കാർപ്പ് അറ്റാക്ക് ചെയ്തതായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നില്ല, നമ്മൾ ഇട്ടോടത്തോളം ഉള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനി നമുക്ക് അടുത്ത ടാങ്കിലെ pH വേരിയേഷൻ നോക്കാം. ഇത് നമ്മുടെ മെറ്റാലിക് ബ്ലൂവിനാക്കിയിട്ടുള്ള ടാങ്കാണ്. ഈ ടാങ്കിലെ pH നമ്മൾ ലാസ്റ്റ് നോക്കിയ സമയത്ത്, 2 ദിവസം മുമ്പ് നോക്കിയ സമയത്ത് 8.4 ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നോക്കാം, ഇതിപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. 9.91 ആണ് ഇപ്പോൾ കാണിക്കുന്നത്. നോക്കി എത്ര വരെ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ മെറ്റാലിക് ബ്ലൂവിനാക്കിയിട്ടുള്ള ഈ ഒരു ടാങ്കിലെ pH വാല്യൂ ഇപ്പോൾ കാണുന്നത് 9.3 ആണ് ഇപ്പോൾ കാണുന്നത്. അതായത് 8.4 9.3ലേക്ക് നല്ല രീതിയിൽ തന്നെ ഹൈ ആയിട്ടുണ്ട്, കുറയുന്നുണ്ട്, കൂടുന്നുണ്ട്. 9.2 9.3 ആ റേഞ്ചിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മളെ ഗപ്പികളൊന്നും വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. മോർട്ടാലിറ്റി ഒന്നും ഇന്നൊന്നും മോർട്ടാലിറ്റി ഉണ്ടായിട്ടില്ല, നല്ല ആക്റ്റീവ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ pH ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് വലിയൊരു വേരിയേഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ മെറ്റാലിക് ബ്ലൂവിനാക്കിയുള്ള ആ ടാങ്കിൽ മാത്രമാണ് വലിയൊരു വേരിയേഷൻ നമ്മൾ കണ്ടത്. ഏകദേശം നമ്മൾ സുഹൃത്തുക്കൾ പറഞ്ഞൊരു അറിവ് വെച്ചിട്ട് 5.5 മുതൽ ഒരു 9.5 വരെ ഒട്ടുമിക്ക ചില മീനുകളൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ്. pH ലെവൽ അതിനകത്ത് പിടിച്ച് നിൽക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതിലേറ്റവും നല്ലത് 6.5 മുതൽ 7.5ൻ്റെ അകത്ത് pH വാല്യൂ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ റിസൾട്ട്. അത് 7ലേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല റിസൾട്ട്. അപ്പോൾ 5.5ൻ്റെ താഴേക്കും 9.5ൻ്റെ മുകളിലേക്കും നമ്മൾ pH വാല്യൂ പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടാങ്കുകളിലൊന്നും മീനുകൾക്ക് അത്ര മോർട്ടാലിറ്റിയോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ pH വാല്യൂ കൂടുതലാണെങ്കിൽ അത് കുറക്കാനുള്ള മാർഗ്ഗവും pH വാല്യൂ കുറവാണെങ്കിൽ അത് കൂട്ടാനുള്ള മാർഗ്ഗം ചെയ്യേണ്ടതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ വേറെ പ്രശ്നം വെച്ചാൽ ഇന്നും ഇവിടെ നല്ല മഴക്കുള്ള കോളുണ്ട്, കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വർഷക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഗപ്പി ഫാമിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 6 മാസം ആ റേഞ്ച് ആവുന്നുള്ളൂ. കാരണം നമ്മൾ തുടങ്ങിയ സമയത്ത് കുറച്ച് മഴ ഉണ്ടെങ്കിൽ അന്നൊരു ഇൻഡോറിന് സമാനമായിട്ടുള്ള ഷീറ്റിൻ്റെ താഴെയായിരുന്നു നമ്മുടെ ഗപ്പി ടാങ്കുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഗപ്പിയുടെ അന്ന് നമ്മൾ ഒരു 5-6 വെറൈറ്റീസ് മാത്രം ഒരു 8 ഫ്രിഡ്ജ് ബോക്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ നമ്മളൊന്ന് വൈഡാക്കി കുറേ ടാങ്കുകളായി, 10-20 വെറൈറ്റീസ് ഗപ്പീസായി നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ ഏരിയ കൂടുതൽ വർദ്ധിപ്പിച്ചപ്പോൾ ഒക്കെ വീടിൻ്റെ ചുറ്റും വെക്കാൻ തുടങ്ങിയ സമയത്ത് ഒക്കെ ഓപ്പൺ സ്പേസിലാണ് ടാങ്കുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ വീഡിയോക്ക് താഴെ കമൻറ്റ് തന്നെ ചെയ്യാറുണ്ട്, ഇനി ടാങ്കുകളൊക്കെ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഷെഡൊക്കെ അടിക്കാൻ വേണ്ടി പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം. എല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗപ്പി ടാങ്കുകളൊക്കെ നിറഞ്ഞൊഴുകുകയാണെങ്കിൽ മീനുകൾ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. pH വേരിയേഷൻ കൊണ്ട് മീൻ ഡെഡ് ആവുന്നതിൻ്റെ അതിലുപരി നമ്മൾ വറി ചെയ്യുന്നത് ഇപ്പോൾ എന്താണ്, ടാങ്ക് നിറഞ്ഞൊഴുകിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മീനുകൾ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഉടനടി തന്നെ പെട്ടെന്ന് അധികം വൈകാതെ തന്നെ നമുക്ക് ഷെഡ് അടിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങൾ നമുക്കൊരു ദിവസം നമുക്ക് ഷെഡ് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ തല പോയ പഴയ കവുങ്ങുകളും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അതൊക്കെ സംഘടിപ്പിച്ചിട്ട് വേണം നമുക്ക് ഷെഡ് അടിക്കാൻ. അപ്പോൾ മാക്സിമം ഒരു സ്ഥലത്ത് ഷെഡ് അടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ടാങ്കുകളും അവിടെ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു നല്ലൊരു സ്പേസ്, വലിയൊരു സ്പേസ് ഇല്ല. എങ്കിലും കഴിയുന്ന ടാങ്കുകളൊക്കെ അതിനകത്തേക്ക് കൊണ്ടുവന്ന് വെക്കണമെന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. ഫാമിങ്ങിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ. നല്ല മഴയാണ് ഇവിടെ. നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചപ്പോൾ തന്നെ മഴ വീണ്ടും പെയ്ത്. ഇപ്പോൾ നമ്മളെ റെഡ് തിലാപ്പിനാക്കിയിട്ടുള്ള ടാങ്കാണത്. ഇതാണ് ഇപ്പോൾ നിറഞ്ഞൊഴുകാൻ കൂടുതൽ ചാൻസ് ഉള്ള ടാങ്ക് ഇതാണ്. ഇപ്പോൾ നമ്മളൊരു പച്ച പൈപ്പ് കണ്ടില്ല, അടിക്ക് ഈ സൈഡ് കൂടെ പോയിക്കണേ, അത് നമ്മൾ ഓവർഫ്ലോ പൈപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്തതാണ്. ഓവർഫ്ലോ അല്ല, ജസ്റ്റ് വെള്ളം ഒഴിവാക്കാമെന്ന് വിചാരിച്ച്.
കുറച്ച് നമ്മൾ കനത്തിൽ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കിയിടുക. വെള്ളം ആ തലക്ക് കൂടി പോകുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ സ്പേസിലൊക്കെ ടാങ്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് ഇങ്ങനെ മഴ പെയ്യുന്ന അപ്രതീക്ഷിതമായിട്ടൊക്കെ മഴ പെയ്യുന്ന സമയത്ത് ടാങ്കുകൾ നിറഞ്ഞൊഴുകാനുള്ള ചാൻസ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓപ്പൺ സ്പേസിലുള്ള ടാങ്കുകളൊക്കെ കുറച്ച് വെള്ളം കുറച്ചിടുക മഴ പെയ്യുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം കൂടിക്കഴിഞ്ഞാൽ വെള്ളം ഒഴുകാൻ ചാൻസ് ഇല്ല. ഇല്ലെങ്കിൽ ടാങ്ക് നിറഞ്ഞൊഴുകിയിട്ടുണ്ടെങ്കിൽ മീൻ മൊത്തം പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും ഒഴിവാക്കുക, ശ്രദ്ധിക്കുക.